ഹായ് ഓൾ, ഇന്ന് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. അമൃതം പൊടി കൊണ്ട് ഒരു ഉഗ്രൻ സ്നാക്ക് ഉണ്ടാക്കുകയാണ് ഞാനിവിടെ. അപ്പം മധുരമൊന്നുമില്ല, നല്ല എരിവും പുളിയും ഒക്കെ ഉള്ളത് നല്ലൊരു ടേസ്റ്റുള്ള ഒരു സ്നാക്കാണിത്. ഇതിനു വേണ്ടി രണ്ട് സവാള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി വെക്കാം, സവാള ചെറുതായി അരിഞ്ഞു വെക്കാം. ഇനി ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയതാണ്. ഇനി ഇതിൻ്റെ തൊലി കളഞ്ഞു വെക്കാം. ഇനി ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചെടുക്കാം, കട്ടയൊന്നുമില്ലാതെ നന്നായി ഉടച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. ഇനി അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഇടാം, വെളുത്തുള്ളി ഇഞ്ചി ഇതും കൂടി ഇട്ട് നന്നായി വഴറ്റാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കുക, 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായി വഴറ്റാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് എരിവിന് വേണ്ടി മുളക് പൊടിയോ കുരുമുളക് പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കപ്പമുളകാണ് എടുക്കുന്നത്. ഇത് നന്നായി ഉടച്ചെടുക്കാം. ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളക് ക്രഷ് ചെയ്തിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു മുളകായതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ വറ്റൽമുളക് എടുക്കുന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ എടുക്കാം. എന്നിട്ട് നല്ലൊരു എരിവും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. ഞാനിതിലേക്ക് കറിവേപ്പിലയും കൂടി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല, അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഇട്ടിട്ട് നന്നായി മിക്സാക്കി എടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സാക്കി എടുക്കാം. ഈ ഒരു സ്നാക്കിന് നല്ല എരിവ് വേണം, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉപ്പും എരിവും എല്ലാം പാകത്തിനെത്താൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അമൃതം പൊടി ഇടുകയാണ്. അപ്പോൾ അമൃതം പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി 1/2 കപ്പ് മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായി മിക്സാക്കി എടുക്കണം. അമൃതം പൊടി കൊണ്ട് ഒരുപാട് നല്ല സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് നല്ലതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല രീതിയിൽ കൈകൊണ്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി കവർ ചെയ്യാം. ഇത് കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മളിത് ബോളാക്കുമ്പോൾ കയ്യിലൊന്ന് എണ്ണ തേച്ചിട്ട് ബോളാക്കുന്നതാണ് നല്ലത്. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഷേപ്പാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആക്കിയെടുക്കാം. പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായി ബോളാക്കി എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ വടേൻ്റെ ഷേപ്പാണ് ആക്കുന്നത്. ഇതുപോലെ ഷേപ്പാക്കിയിട്ടുണ്ടെങ്കിൽ വടേൻ്റെ ഷേപ്പാക്കിയെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം. കാരണം നമുക്കിതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ സമയം വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും. അപ്പോൾ അങ്ങനെ ഓരോ ഉണ്ടയും ഞാൻ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേറെ ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ.
ബോളാക്കുന്നതിനേക്കാളും ഇതുപോലെ പരത്തിയെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഈ ഒരു റെസിപ്പിയിൽ എനിക്ക് 20 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. ഇത് ഞാനിവിടെ വാട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. സവാള എല്ലാം ഈ വാട്ടാതെയും ഉണ്ടാക്കാം കേട്ടോ. എല്ലാം ഒന്ന് അരിഞ്ഞ് എല്ലാം മിക്സാക്കി എടുത്താലും മതിയാവും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസ് കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ സ്നാക്കെല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്യുന്നത്. ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട, കാരണം ഇത് നല്ലോണം എണ്ണ പിടിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതിയാവും. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ എണ്ണ ഒഴിച്ചാൽ ഇതൊക്കെ എണ്ണ പിടിക്കുന്നതുകൊണ്ട് കുറച്ച് ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്കത്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിശ്വസിക്കുന്നു. ഇത് വഴറ്റിയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് വഴറ്റാതെ ഉണ്ടാക്കാൻ പറ്റും. ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ വഴറ്റാതെ നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഞാൻ റെഡി എടുക്കുകയാണ് പാനിൽ നിന്ന്. ഇത് കെച്ചപ്പും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു കിടിലൻ റെസിപ്പിയുമായി വീണ്ടും വരാം. ബൈ.